പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു കഥ പറഞ്ഞാലോ? വളരെ മനോഹരമായൊരു കഥ പറയാം. കഥ കേട്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഞാനൊരു കഥ പറയാം. രാത്രി വളരെ മനോഹരിയായിരിക്കുന്നു. നീലാകാശം നിറയെ നക്ഷത്രങ്ങളും നിറഞ്ഞു കത്തുന്ന പൂർണ്ണചന്ദ്രനും ഈ നിശായാമത്തെ സുന്ദരിയാക്കിയിട്ടുണ്ട്. ഉമ്മറത്തെ ചാരുകസേരയിൽ നിന്നു മുറ്റത്തേക്കിറങ്ങി ഞാൻ ഈ രാവിനെ ആസ്വദിക്കുകയാണ്. എവിടെ നിന്നോ ഹൃദയം പൂക്കുന്ന സുഗന്ധം പോലെ നിശാഗന്ധിയുടെ ഗന്ധം ഓർമ്മകളെ പടികയറ്റി കൊണ്ടുവരുന്ന നിമിഷങ്ങൾ. ഇടവഴികളിൽ കൂടി നിലാവിൻ്റെ നിഴലിൽ അനന്തു കയറി വന്നു. വെള്ള ഒറ്റ വരയൻ മുണ്ടും കറുത്ത ഷർട്ടും നെറ്റിയിൽ ചന്ദനക്കുറിയും. കാണുമ്പോൾ സിനിമകളിൽ കാണുന്ന ഗന്ധർവൻ്റെ പരിവേഷമുണ്ടായിരുന്നു അവന്. മനോഹരമായ ചിരിയോടെ അവൻ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നു. ഞാൻ ഒപ്പം അരപ്പടിയിലും കയറിയിരുന്നു. കാലങ്ങൾ എത്രയായി നമ്മൾ കണ്ടിട്ട്, അല്ലേ ചാരു? നീ എന്നെ പ്രതീക്ഷിച്ചോ? അവൻ്റെ ചിരിയിൽ കടന്നു വരുന്ന ഹാസ്യാത്മക സംഭാഷണം ഞാൻ കൗതുകത്തോടെ കേട്ടു. ഞാൻ എന്നും പ്രതീക്ഷിക്കാറുണ്ട്, ഇതുപോലെ നിലാവ് പൂക്കുന്ന രാത്രികളിൽ കാണുന്ന നിഴലനക്കങ്ങൾ നിൻ്റേതാണെന്ന് സങ്കല്പിക്കാറുണ്ട്. ഈ പഴകിയ നാലുകെട്ടിനുള്ളിൽ നിൻ്റെ ഓർമ്മകൾക്കൊപ്പമാണ് എൻ്റെ ജീവിതം. ഒരു നിമിഷം മൗനം കനം വെച്ചു. സംസാരം ബാല്യവും കൗമാരവും കടന്ന് യൗവനത്തിലേക്ക് കടന്നു. മുറ്റത്തെ പടിയിറങ്ങി നടന്നാൽ ചെറിയ തോടുണ്ട്. അതിൻ്റെ കരയിൽ ഒരു വലിയ മാവുണ്ടായിരുന്നു. ഒരു മഴക്കാലത്ത് ഉതിർന്നു വീണ പഴുത്ത മാങ്ങകൾ പെറുക്കാനായി അനന്തവും ഞാനും അമ്മാവൻ്റെ മകൾ ഉണ്ണിമായയും കൂടെ ഓടി. എനിക്ക് മുന്നേ ഓടിയെത്തിയ അവർക്ക് രണ്ടുപേർക്കും കൈ നിറയെ മാങ്ങകൾ കിട്ടി. സങ്കടത്തോടെ മാവിന് ചുറ്റും നടന്ന എൻ്റെ കയ്യിൽ മാങ്ങ നൽകി അനന്തു പറഞ്ഞു, എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് പങ്കുവെക്കും ചാരു, നീ ഇതെടുത്തോളൂ. അവൻ്റെ മനസ്സ് പങ്കിടുന്നത് കണ്ട് ഹൃദയം പിടച്ചു. അനന്തുവിൻ്റെ സംസാരം കേട്ടു ഉണ്ണിമായ വീട്ടിലേക്ക് ഓടി. അന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നും അടി ഒരുപാട് വാങ്ങി. ജാതീയമായ അവഹേളനത്തിൽ അനന്തുവിനെ പടിയിറക്കി. പിന്നീട് ഒരിക്കലും അവൻ ഈ പടി കയറി വന്നിട്ടില്ല. അച്ഛനും അമ്മയും പോയി. ഉണ്ണിമായ വിവാഹിതയായി. ഏകാന്തമായ ഈ നാലുകെട്ടിൽ എൻ്റെ ഇടവഴികളിലേക്ക് കണ്ണുനട്ട് ഞാൻ ഇന്നും കാത്തിരിക്കാറുണ്ട്. പലപ്പോഴും മഴയിലും മഞ്ഞിലും നിലാവ് പൂക്കുമ്പോഴും അവൻ ഇതുപോലെ വരാറുണ്ട്. ഞാൻ അതുപോലെ കാത്തിരിക്കാറുമുണ്ട്.